നീതി ന്യായം എന്നിവയെപ്പറ്റി ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിലൊരെണ്ണമുണ്ട്, നീതി നിമിത്തം പീഡിപ്പിക്കപ്പെടുന്നു, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. മത്തായി 5:10. സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ചു, അതിനായി ലോകത്തിൽ വന്നുമിരിക്കുന്നു. അത് യോഹന്നാൻ 18:37. യേശു അത് പറഞ്ഞപ്പോൾ അവൻ യഹൂദ്യയിലെ റോമൻ ഗവർണറായിരുന്ന പൊന്തിയോസ് പിലാത്തോസിൻ്റെ മുൻപാകെയായിരുന്നു. സ്വന്തം ഇഷ്ടത്താലോ പിലാത്തോസ് ക്ഷണിച്ചിട്ടോ അല്ല യേശു അവിടെ സന്നിഹിതനായത്, മറിച്ച് മരണശിക്ഷ അർഹിക്കുന്ന കുറ്റം അവൻ ചെയ്തു എന്ന യഹൂദ മത നേതാക്കന്മാരുടെ വ്യാജ ആരോപണത്തിൻ്റെ ഫലമായിരുന്നു. തന്നെ വിട്ടയക്കാനോ വധിക്കാനോ ഉള്ള അധികാരം പിലാത്തോസിനുണ്ടെന്ന് യേശുവിന് നന്നായി അറിയാമായിരുന്നു. എന്നാൽ അത് രാജ്യത്തെക്കുറിച്ച് പിലാത്തോസിനോട് ധൈര്യപൂർവ്വം സംസാരിക്കുന്നതിൽ നിന്ന് അവനെ തടഞ്ഞില്ല. ജീവൻ അപകടത്തിലായിരുന്നെങ്കിലും പ്രദേശത്തെ ഏറ്റവും ഉയർന്ന ഗവൺമെൻറ് അധികാരിക്ക് സാക്ഷ്യം നൽകാൻ യേശു പ്രസ്തുത അവസരം വിനിയോഗിച്ചു. ആ സാക്ഷ്യം ഉണ്ടായിരുന്നിട്ടും യേശു കുറ്റം വിധിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു. ദണ്ഡന സ്തംഭത്തിലെ അങ്ങേയറ്റം വേദനാകരമായ ഒരു രക്തസാക്ഷി മരണമായിരുന്നു അവൻ്റേത്. രക്തസാക്ഷി മരണം, രക്തസാക്ഷി എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, ഭയങ്കര രാഷ്ട്രീയമൊക്കെ അല്ല ആലോചിക്കുക. യഥാർത്ഥത്തിൽ ആ വാക്ക് എവിടെ നിന്ന് വന്നതെന്നറിയോ? രക്തസാക്ഷി എന്നുള്ളത് അത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ശരിക്കും സാക്ഷി എന്ന മാർട്ടിസ് എന്ന് പറഞ്ഞൊരു സാക്ഷി എന്ന പദത്തിൽ നിന്നാണ്, മാർട്ടയർ. ഈ സാക്ഷി എന്ന് പറയുന്നത് സാക്ഷ്യം വഹിക്കുന്നത് മൂലം ജീവൻ വെടിഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ് അത്രേ. ജീവൻ വെടിഞ്ഞുകൊണ്ടും സാക്ഷ്യം വഹിക്കുന്നവൻ എന്നൊറ്റമായിരുന്നു അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിൽ അതിനെ ഉപയോഗിച്ചിട്ടാണ് ഈശ്വരവചനത്തിനു ദൈവവചനത്തിനു വേണ്ടി ആദ്യമായി ജീവൻ വെടിഞ്ഞ ആളെന്നുള്ള മട്ടിൽ യേശുവിനെ അങ്ങനെ പറയാൻ തുടങ്ങിയത്. അതിൻ്റെ ബാക്കി കൂടി നോക്കിയാൽ പിലാത്തോസിനോട് പറഞ്ഞ പ്രകാരം സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിനാലാണ് അവൻ വന്നത്. അവൻ്റെ സാക്ഷ്യം വളരെ വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് ആളുകളിൽ ഉണ്ടാക്കിയത്. സാധാരണക്കാരായ ചിലർ തങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളാൽ അത്യധികം പ്രചോദിതരായി യേശുവിൽ വിശ്വാസമർപ്പിച്ചു. കൂടാതെ ജനക്കൂട്ടം പൊതുവിലും മതനേതാക്കൾ പ്രത്യേകിച്ചും വളരെ ശക്തമായി പ്രതികരിച്ചു. നിഷേധാത്മകമായിട്ടായിരുന്നു എന്ന് മാത്രം മതനേതാക്കൾ പ്രതികരിച്ചതാണ് യേശുവിനോട്. തൻ്റെ അവിശ്വാസികളായ ബന്ധുക്കളോട് യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ പകപ്പാൻ ലോകത്തിന് കഴിയുന്നില്ല, എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ ദോഷമുള്ളവ എന്ന് ഞാൻ അതിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നത് കൊണ്ട് തന്നെ എന്നെ പകയ്ക്കുന്നു. സത്യത്തിന് സാക്ഷ്യം വഹിച്ചത് നിമിത്തം യേശു ദേശീയ നേതാക്കന്മാരുടെ ക്രോധപാത്രമായി. അത് അവൻ്റെ മരണത്തിൽ കലാശിച്ചു. തീർച്ചയായും അവൻ വ്യത്യസ്തനും സത്യസാനുമായ സാക്ഷി അഥവാ മാർട്ടിസായിരുന്നു എന്ന് വെളിപാട് 3:14 പറയുന്നു. യേശു തന്നെ ഉഗ്രമായ പീഡനത്തിന് വിധേയനായെന്ന് മാത്രമല്ല, തൻ്റെ അനുഗാമികൾക്ക് ഇത് സംഭവിക്കുമെന്ന് അവൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തൻ്റെ ശുശ്രൂഷയുടെ പ്രാരംഭഘട്ടത്തിലായി യേശു നടത്തിയ ഗിരിപ്രഭാഷണത്തിൽ അവൻ ശ്രോതാക്കളോട് ഇങ്ങനെ പറഞ്ഞു, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ, പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ. പിന്നീട് 12 അപ്പോസ്തലന്മാരെ അയച്ച സന്ദർഭത്തിൽ യേശു അവരോട് പറഞ്ഞു, മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും നിങ്ങളുടെ തങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമ്മട്ടി കൊണ്ട് അടിക്കുകയും എൻ്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ കൊണ്ടുപോവുകയും ചെയ്യും. അത് അവർക്കും ജാതികൾക്കും ഒരു സാക്ഷ്യമായിരിക്കും. അങ്ങനെ നമ്മൾ കുറേ നേരം ബൈബിൾ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ ഒരു സമാധാനമൊക്കെ കിട്ടും. അല്ലെങ്കിലും നമ്മൾ മതം ദൈവവിശ്വാസം എന്നൊക്കെ പറയുന്ന അൾട്ടിമേറ്റ്ലി ആവുമ്പോൾ എന്തിനുള്ളതാണ്? സമാധാനം കിട്ടാനുള്ളതാണ്. ഇങ്ങനെ ഒരു സമാധാനം കിട്ടുമ്പോൾ വേറൊരു കാര്യം കൂടി നമുക്ക് പലപ്പോഴും ബോധ്യപ്പെടും. എല്ലാ മതഗ്രന്ഥങ്ങളുടെയും തുടക്കത്തിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, സ്ത്രീകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ പെണ്ണിൻ്റെ മാനം, അവളുടെ ശരീരം എന്ന് പറയുന്നത് എപ്പോഴും അധികാരസ്ഥാനമുള്ളവർ അത് കൈയടക്കുമ്പോൾ അതിന് പലപ്പോഴും ന്യായങ്ങളേറെയാണ്. ഒരുപാട് ന്യായങ്ങൾ അതിന് കാണും. ഹിന്ദുമതത്തിലാണെങ്കിൽ ശുഭ പുത്രൻ്റെ ജനനത്തിനായിട്ട് നക്ഷത്രങ്ങൾ വന്നതാവാം. അങ്ങനെ നക്ഷത്രങ്ങൾ യോജിച്ച സമയമായതുകൊണ്ട് ആണ് പരാശരൻ മത്സ്യഗന്ധി എന്ന കന്യകയെ പെട്ടെന്ന് മഞ്ഞുകൊണ്ട് ദ്വീപ് മറിച്ച് അവിടെ സ്വീകരിച്ചതും മറ്റുമൊക്കെ. എപ്പോഴും ന്യായം എന്ന് പറയുന്നത് എന്തുകൊണ്ടോ
നമുക്ക് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകാത്ത വളരെയധികം വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന്, നമുക്ക് ഞാൻ ഇത്രയും നേരം വായിച്ചത് തന്നെ നിങ്ങളുടെ മനസ്സിലെ വെച്ചിട്ട്, നിങ്ങളുടെ മനസ്സിലെ നീതിന്യായം വെച്ചിട്ട് ഇതിൽ ആരാണ് ന്യായം പറയുന്നത്, ആരാണ് ന്യായത്തിനെ പുറന്തള്ളുന്നത് എന്ന് അവനവന് വ്യാഖ്യാനവും നൽകാം. എന്തുകൊണ്ടാണെങ്കിലും വളരെയധികം മനസ്സ് ഉത്കടമായി വിഷമിച്ചിരിക്കുന്ന സമയത്ത് മതഗ്രന്ഥങ്ങൾ വായിക്കുന്നത് വളരെയധികം മനസ്സിന് സമാധാനം ഉണ്ടാക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കഴിവിനതീതമായ എന്തൊക്കെയോ ഉണ്ട് എന്നൊരു ബോധ്യം നൽകും. എത്ര ശുഭരാത്രി പറഞ്ഞാലും ഇന്നത്തെ ദിവസം എനിക്കെങ്കിലും വളരെ മനസ്സിന് വിഷമമുള്ളൊരു ദിവസമാണ് ശുഭരാത്രി.